ഇവിടെ ഉണ്ടാക്കാൻ തോന്നുന്നത് നെഹ്റു ചട്നി. നമ്മൾ ആദ്യം ഒരു വൈറ്റ് പേപ്പർ എടുക്കാം. അതിന്റെ ലെങ്തും ബ്രെഡ്ത്തും 38 സെന്റിമീറ്റർ ആയിരിക്കാം. അത് നമുക്ക് അതിനെ നടുക്കിന് മടക്കാം. മടക്കിയതിന് ശേഷം, നല്ലോണം മടക്കിയതിന് ശേഷം നമുക്കതിനെ സ്കെയിൽ വെച്ച് കറക്റ്റ് 6 സെന്റിമീറ്റർ ആയി അളവെടുക്കാം. ഇരുവശത്തും വളവെടുക്കുക. വളവെടുത്തതിന് ശേഷം മറ്റു വശത്തും മറുവശത്തും ചെയ്യാം. നമുക്കതിനെ മടക്കാം. 6 സെന്റിമീറ്റർ അളവെടുത്ത് വെച്ച് ആ ഭാഗത്ത് വെച്ച് മടക്കാം. മറുവശത്തും മടക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ ഇങ്ങനെ മടക്കി വെച്ചിരുന്ന ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ മടക്കാം. ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ വശത്തും മടക്കാം. അതിനുശേഷം ഈ ഭാഗം ഇങ്ങനെ മടക്കാം. ഇവിടെ വരെ മടക്കാവുള്ളൂ. നന്നായി മടക്കാം. മടക്കിയതിന് ശേഷം ഈ ഭാഗം മറ്റ് സൈഡിലേക്ക് മടക്കാം. അതേ വഴി മറ്റേ ഭാഗവും മടക്കാം. ഈ ഭാഗത്തെ ഇതിനുള്ളിലേക്ക് മടക്കാം. ഇതിനെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇങ്ങോട്ട് മടക്കാം. നന്നായി മടക്കാം. എന്നിട്ട് ഇതിനെ നേരത്തെ ചെയ്ത കണക്ക് തന്നെ ഇതിനെ ഇതിനകത്തേക്ക് മടക്കാം. ഈ ഒരു ഭാഗം എടുത്ത് ഈ ഭാഗം ഇതിലേക്ക് കയറ്റി വെക്കാം. നോണം കയറ്റി വെക്കാം. ഈ ഭാഗവും അതേ കണക്ക് കയറ്റി വെക്കാം. അതിനുശേഷം ഇതേ കണക്കുള്ള മറ്റു ഭാഗവും എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് മടക്കാം. ഇതിൻ്റെ അകത്തേക്ക് വെക്കാം. ഈ ഭാഗവും വെക്കാം. അടുത്ത ശേഷം നയണം. എന്നിട്ട് നമുക്ക് ഇതിനെ പശുതേച്ച് ഒപ്പിക്കാം. ഈ ഭാഗവും ഈ ഭാഗവും പഷ്ടിക്കണം.
ഭക്ഷണം നന്നായി പേസ്റ്റ് ശേഷം അതിന്റെ മാവ് പാകവും എടുത്ത് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഒട്ടിച്ചതിന് ശേഷം ഈ ഭാഗവും അതുപോലെ ഒട്ടിക്കാം. രണ്ടു വശത്തും ഒട്ടിക്കാം. നന്നായി ഒട്ടിക്കാതെ ഈ ഭാഗവും അതിനകത്ത് തന്നെ നന്നായി ഒട്ടിക്കാം. നല്ലതുപോലെയാണ്. ശേഷം ഇതിനെ നിവർത്താം. ഇതിനെ നേരെയാണ് നെഹ്റു ക്യാപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നന്ദി. നമ്മുടെ നെഹ്റു ക്യാപ്പ് ഇവിടെ റെഡിയായി. നന്ദി.